കള്ളിൽ കഫ് സിറപ്പ് കലർത്തിയുള്ള കള്ളത്തരം തുടരുന്നതിന് തെളിവായി പാലക്കാട് ചിറ്റൂരിലെ 3 ഷാപ്പുകളിലെ സാമ്പിൾ പരിശോധനയിൽ വീണ്ടും ചുമമരുന്നിന്റെ സാന്നിധ്യം. മീനാക്ഷിപുരം, അഞ്ചുവെള്ളക്കാട്, മോളേക്കാട് ഷാപ്പുകളിൽ നിന്നും ശേഖരിച്ച സാമ്പിളുകളിലാണ് കഫ് സിറപ്പ് കലർത്തിയതായി തെളിഞ്ഞത്. 20 ദിവസം മുൻപ് സമാന പിഴവ് കണ്ടെത്തിയ ഷാപ്പുകളിലെ കൂടുതൽ സാമ്പിളുകളിൽ വീണ്ടും കഫ് സിറപ്പ് കണ്ടെത്തിയതായും 3 ഗ്രൂപ്പുകളിൽപ്പെട്ട 15 ഷാപ്പുകളുടെ ലൈസൻസ് റദ്ദാക്കുമെന്നും എക്സൈസ് ഡെപ്യൂട്ടി കമ്മീഷണർ അറിയിച്ചു. 20 ദിവസത്തിനിടെയുള്ള പരിശോധനാ ഫലത്തിൽ കള്ളിൽ വീണ്ടും കഫ് സിറപ്പ്. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ദിവസേന കള്ളെത്തുന്ന ചിറ്റൂർ എക്സൈസ് റേഞ്ച് പരിധിയിലാണ് ഗുരുതര വീഴ്ച. മീനാക്ഷിപുരം, അഞ്ചുവെള്ളക്കാട്, മോളക്കാട് ഷാപ്പുകളിൽ നിന്നും ശേഖരിച്ച സാമ്പിളുകളിൽ കഫ് സിറപ്പിന്റെ സാന്നിധ്യം തെളിഞ്ഞു. ഇതിനു പുറമെ നേരത്തെ പിഴവ് കണ്ടെത്തിയതിനെ തുടർന്ന് താഴ്വീണ ഷാപ്പുകൾ പൂട്ടും മുൻപ് ശേഖരിച്ച സാമ്പിളുകളിലെ പരിശോധനയിൽ വീണ്ടും മരുന്ന് കലർത്തിയെന്ന് വ്യക്തമായി. ഗൌരവമുള്ള വിഷയമാണെന്നും 15 ഷാപ്പുകളുടെ ലൈസൻസ് റദ്ദാക്കി ഉടമകൾക്കും വിതരണക്കാരനുമെതിരെ കേസെടുക്കാനും നിർദ്ദേശിച്ചതായി എക്സൈസ് ഡെപ്യൂട്ടി കമ്മീഷണർ. മോളക്കാട് ഷാപ്പ് ഉൾപ്പെടുന്ന 6ാം ഗ്രൂപ്പിൽ നമുക്ക് 5 കള്ള് ഷാപ്പുണ്ട്. 7ാം ഗ്രൂപ്പിൽ മീനാക്ഷിപുരം കള്ള് ഷാപ്പ് ഉൾപ്പെടുന്ന 7ാം ഗ്രൂപ്പിൽ നമുക്ക് 5 കള്ള് ഷാപ്പുണ്ട്. 8ാം ഗ്രൂപ്പിൽ 5 വെള്ളക്കാട് ഉൾപ്പെടുന്ന 8ാം ഗ്രൂപ്പിൽ 5 കള്ള് ഷാപ്പുണ്ട്. അങ്ങനെ ഈ 15 കള്ള് ഷാപ്പുകളും അടയ്ക്കപ്പെടും. 9ാം ഗ്രൂപ്പിൽപ്പെട്ട വണ്ണാമട, കുറ്റിപ്പള്ളം ഷാപ്പുകൾ ഉൾപ്പെടുന്ന 7 ഷാപ്പുകളാണ് നിലവിൽ അടഞ്ഞുകിടക്കുന്നത്. ഇവിടെ നിന്നും ശേഖരിച്ച സാമ്പിളുകളിൽ വീണ്ടും മരുന്ന് സാന്നിധ്യം തെളിഞ്ഞതിനാൽ ലൈസൻസുകൾക്കെതിരെ വീണ്ടും കേസെടുക്കും. പരിശോധനാ ഫലം വരുന്നതിന് കാലതാമസമുണ്ടെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടാൽ വേഗത്തിൽ നടപടിയെടുക്കാൻ നിർദ്ദേശം നൽകിയിട്ടുള്ളതായി എക്സൈസ് ഡെപ്യൂട്ടി കമ്മീഷണർ വ്യക്തമാക്കി. മനോരമ ന്യൂസ്, പാലക്കാട്.